ഹലോ ഫ്രണ്ട്സ്, പള്ളത്തിളുസിന്റെ ഏറ്റവും പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട് ഗാന്ധിലുള്ള ഒരു അതിമനോഹരമായ കോഴിപ്പോട് നിർമ്മിക്കുന്നത് എങ്ങനെയാണ്, ഇതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് കാണത്തക്കുന്നത് ഇവിടെ സജിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ പാർട്ടിൽ എന്തുകൊണ്ട് താമസിച്ചെന്ന് നിങ്ങളെല്ലാം അതിൽ കമന്റ് ചെയ്തായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലി തിരക്കുണ്ടായിരുന്നു, പിന്നെ ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. വലിയ കല്ലുകൾ ഭയങ്കര ഭാരമായിരുന്നു, വണ്ടിയുടെ അകത്തൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര പാടായിരുന്നു, അതുപോലെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളോടല്ല ഞങ്ങൾ ക്ഷമിക്കുന്നു. ഇനി ഒട്ടും താമസിക്കാതെ കോഴിപ്പോട് നിർമ്മിക്കുന്നത് കാണാം. മുൻപ് നിങ്ങൾ പലരും ഈ ഞങ്ങളുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണേ അല്ലേ? അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അത് ഞങ്ങൾ എപ്പോഴും പറഞ്ഞ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാം. അപ്പൊ നമുക്ക് ഇനി ഒട്ടും താമസിക്കാതെ കോഴിപ്പോട് വീട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ കുളം ഏകദേശം നിങ്ങളിവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്ത് നല്ല സെറ്റായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ടാർപ്പ് വിരിക്കണം. ടാർപ്പ് വിരിക്കുന്നതിന് മുമ്പിട്ട് നമ്മൾ ഇതിൽ പഴയ ചാക്കുകൾ വിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ടാർപ്പ് വിരിക്കുമ്പോൾ ഈ തെങ്ങ് നിന്നയിലായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ വേര് കാരണം കുത്തി കീറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചാക്കൊക്കെ വെച്ച് ഒന്ന് കവർ ചെയ്യും.
സൈഡിലായിട്ട് ചെറിയൊരു ചെടി നട്ടിട്ടുണ്ട്. പിന്നെ അതാണ്ട് ഈ സൈഡിലൊക്കെ കുറച്ച് ചെടികളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇനിയും കുറച്ച് ചെടികളൊക്കെ നടേണ്ടതായിട്ടുണ്ട്. കാരണം എങ്കിലല്ലേ അതിൻ്റെ ഒരു നാച്ചുറൽ ഫീൽ കിട്ടത്തുള്ളൂ നമ്മുടെ. പിന്നെ നമ്മുടെ അതാണ്ട് ഈ ഒരു ചെടി നമ്മൾ ഇതിൻ്റെ സൈഡിൽ നടാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ നമ്മുടെ വാട്ടർഫോൾ സെറ്റ് ചെയ്യുന്നതാണ്ട് ഈ ഒരു ഭാഗത്താണ്. ഈ ഇവിടെ ഒരു ബക്കറ്റിൽ ചെറിയൊരു ഫിൽറ്റർ നമ്മൾ സെറ്റ് ചെയ്ത ശേഷം ആ ഒരു വെള്ളം പമ്പ് ചെയ്ത് വന്ന് അതിലൂടെ ഫിൽട്ടർ ചെയ്താണ് കുളത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇനി ചെയ്യേണ്ടതായിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കുളം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ വാട്ടർഫോളും സെറ്റ് ചെയ്ത് ഫിൽട്ടർ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കുളം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും അത് പൂർത്തീകരണത്തിലേക്ക്, ഏകദേശം ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് നിന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് അഡീഷണലായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ സിമെൻറ്റ് ചെറുതായിട്ട് തേച്ചിട്ടുണ്ട്. സിമെൻറ്റ് തേച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലുകളൊക്കെ ഈ ഒരു സൈഡ് ഭാഗങ്ങളിലൊക്കെ ആയതുകൊണ്ട് ഇളകാനൊക്കെ ആയിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. പിന്നെ അത് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് വാട്ടർഫോൾ എല്ലാം നമ്മുടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫിൽട്ടർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് വെള്ളം നിറയ്ക്കാം. കുറച്ച് വെള്ളം എടുത്ത് ഇതിനകത്ത് ഒഴിച്ച് ടെമ്പറേച്ചറൊക്കെ ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് ഓരോരുത്തരെ പിടിക്കാം. നല്ല 7 പേരുണ്ട്. ഇപ്പോൾ കോഴിക്കാർപ്പിനെ ഇടുന്നതിന് മുമ്പ് ഇതിനകത്ത് 2 പരലുകളുണ്ട്. അവരെ ഇടാം. നമ്മൾ ആദ്യത്തെ ഒരു പരലിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നേരത്തെ ഫിഷ് ട്രാപ്പ് വെച്ച് പിടിച്ചതാണ്. നമ്മൾ കുറച്ച് ആൾ നമ്മുടെ കയ്യിലല്ലാതെ കിടന്നതാണ്. ആദ്യം ഈ കുളത്തിലെ ഉൾക്കാടിക്കുന്ന ഇവരായിരിക്കട്ടെ. ഇനി അടുത്ത ആളും കൂടെ ഉണ്ട്. ഒരാളും കൂടെ ഉണ്ട്. പരൽ 2. നമ്മൾ 2 പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 പേര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്നെ ഇത് ഇപ്പം കിട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറുള്ളവരാണ്. നല്ല നല്ല രസമാണ്. കറക്റ്റ് കോഴിയുടെ ഇതാ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കോയിപ്പൺ മേക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഇത് മസ്റ്റായിട്ട് ചെയ്യാനുള്ളത് മറ്റൊന്നല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ലൈക്ക് പ്രസ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.